പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആലുവ ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി. വെള്ളം കയറിയതിനെ തുടർന്ന് പുലർച്ചെയുള്ള പൂജാക്രമങ്ങൾ മുടങ്ങി. കഴിഞ്ഞ 12 മണിക്കൂറിനുള്ളിൽ പെരിയാറിലെ ജലനിരപ്പ് 1.5 മീറ്ററോളമാണ് ഉയർന്നിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ആലുവ പെരിയാറിന്റെ തീരത്ത് നിന്ന് രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ, യഥാർത്ഥ ശിവക്ഷേത്രത്തില് വെള്ളം കയറി തുടങ്ങിയെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എസ് കെ, എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് ആണ്. എങ്കിലും ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ അതിശക്തമായ മഴ ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഇപ്പോൾ ആലുവ ശിവക്ഷേത്രത്തിനുള്ളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രധാനമായും ഇന്നലെ ഉച്ച മുതലാണ് ഈ വെള്ളം കയറി തുടങ്ങിയത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ 12 മണിക്കൂറിനുള്ളിൽ 1.5 മീറ്ററോളം വെള്ളമാണ് ഇവിടെ ഉയർന്നിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പുലർച്ചെയുള്ള പൂജാകർമ്മങ്ങൾ മുടങ്ങി. തുടർന്ന് പുറത്തു വെച്ചാണ് ഈ പൂജാകർമ്മങ്ങൾ നടത്തിയത്. കലങ്ങി ഒഴുകുന്നതിനാൽ വെള്ളത്തിലെ ചെളിയുടെ തോതും വർദ്ധിച്ചിട്ടുണ്ട്. ചെളിയുടെ തോത് 70 NTU ആയി ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ആലുവ ജലശുദ്ധീകരണശാലയുടെ ഭാഗത്ത് ജലനിരപ്പ് സമുദ്രനിരപ്പിൽ നിന്നും 2.3 മീറ്റർ കൂടുതലായി ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ 80 സെന്റിമീറ്റർ മാത്രമായിരുന്നു ഈ പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ബലികർമ്മങ്ങൾ നടക്കുന്ന ദിവസം കൂടിയാണ്. ഈ ബലികർമ്മങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ പുറത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്, ഈ ജലനിരപ്പ് ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്, ഇടമലയാർ ഡാമിൻ്റെ ഷട്ടറുകൾ ഇന്നലെ വൈകിട്ടോടുകൂടി കൂടുതൽ ഉയർത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് 25 സെന്റിമീറ്റർ കൂടി ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പെരിയാറിൽ കാര്യമായി തന്നെ ജലനിരപ്പ് ഉയരാൻ കാരണമെന്നാണ് പറയുന്നത്. ഇടമലയാർ ഡാമിൽ നിന്നും ഇപ്പോൾ 25 സെന്റിമീറ്റർ കൂടി ഉയർത്തിയതോടെ 131.69 ക്യുമെക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ആ വെള്ളം ഭൂതത്താങ്കെട്ട് ഡാമിലൂടെ ഈ പെരിയാറിൽ എത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ആലുവ പെരിയാർ തീരത്ത് ഇപ്പോൾ വെള്ളം ഉയരാനുള്ള ഒരു സാധ്യത. മഴ മാറി നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ ജലനിരപ്പ് കാര്യമായി തന്നെ താഴും. അതുകൊണ്ട് ജലനിരപ്പ് താഴുകയാണെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ക്ഷേത്രത്തിൽ നിന്നും വെള്ളം ഇറങ്ങുമെന്ന ഒരു പ്രതീക്ഷയിലാണ് എന്താണെങ്കിലും ഉള്ളത്. ഈ പെരിയാർ തീരത്തിനൊപ്പം തന്നെ ചാലക്കുടി പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത് കൊണ്ട് എറണാകുളം ജില്ലയും ഒപ്പം തന്നെ പെരിയാർ തീരത്തും ചാലക്കുടി പുഴയുടെ തീരത്തും താമസിക്കുന്ന ആളുകളും വലിയ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. എസ് കെ, ഓക്കെ, താങ്ക് യു രാഹുൽ സുരേഷ്. ആലുവ പെരിയാറിൻ്റെ തീരത്തു നിന്നാണ് രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേർന്നത്. ശിവക്ഷേത്രത്തിൽ വെള്ളം കയറി തുടങ്ങിയെന്നാണ് അറിയുന്നത്. മാത്രവുമല്ല പെരിയാറിലെ ജലനിരപ്പ് ഉയരുകയാണ്. തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം.